വെൽക്കം ബാക്ക് ടോപ്പ് 2020. ഞങ്ങളുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി ക്ലിക്ക് ചെയ്യുക. കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ ഉണ്ടാക്കിയ ബോട്ട് ഉപയോഗിച്ചുള്ള മീൻപിടുത്തമാണ് ഇന്ന് ഈ വീഡിയോ. ചെറുതും വലുതുമായ കുറേ മീനുകൾ നമുക്ക് കിട്ടിയിട്ടുണ്ട്. എങ്ങനെ മീൻ പിടിക്കാമെന്നുള്ളത് നിങ്ങൾ വീഡിയോയുടെ തുടക്കം മുതൽ അവസാനം വരെ കാണുക. ബോട്ടുണ്ടാക്കിയ വീഡിയോയുടെ ലിങ്ക് താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. നമ്മളെ കയ്യിലുള്ള എല്ലാ വലയും ഓരോ സ്ഥലങ്ങളിലായിട്ട് ആദ്യം താഴ്ത്തി വെക്കുക. എടുക്കുന്നത് അവസാനം ഒന്നിച്ചെടുക്കാം. അവിടെ തണ്ടാടി വല ഇടണോ നോക്കി. നല്ലോണം വെള്ളം ഉണ്ടല്ലോ, ആളെന്താ താന്നു പോകാത്ത? രണ്ടാളിലധികം താഴ്ചയിൽ വെള്ളമുണ്ട് ഇവിടെ. ആള് വലയിടുന്നത് കണ്ടില്ലേ. പിന്നെ ട്യൂബുണ്ട്, അരക്ക് ട്യൂബ് ഇട്ടിട്ട് അതിൻ്റെ മേലെ കയറി നിങ്ങാനാട്ടോ ഇടുന്നത്. അതുകൊണ്ടാണ് താഴ്ന്നു പോകാത്തത്. ഇതൊരു പുതിയ ഐറ്റം ട്രാപ്പാണ്. നമുക്ക് മടക്കി കൊണ്ടുപോകാനൊക്കെ പറ്റുന്ന രൂപത്തിൽ കുട രൂപത്തിലാണ്. സിമ്പിളായിട്ട് എല്ലാ സ്ഥലത്തേക്കും എടുത്ത് വേറെ സ്ഥലങ്ങളിലേക്ക് കൊണ്ടുപോകാൻ വളരെ എളുപ്പത്തിന് വേണ്ടിയിട്ടാണ് ഇങ്ങനെ കുട രൂപത്തിലാക്കുന്നത്. കൊതുകുവലൻ്റെ രൂപത്തിലുള്ള ചെറിയ നെറ്റാണ്. ഉള്ളിലേക്ക് ഹോൾസ് ഉണ്ട്. ഇതിൽ ഫുഡ് ഇട്ട് കഴിഞ്ഞിട്ട് വെള്ളത്തിൽ താഴ്ത്തി വെച്ചാൽ മതി. മീനുള്ളിൽ കയറി കഴിഞ്ഞാൽ പുറത്തേക്ക് പോകാൻ കഴിയില്ല. ചൂണ്ടലിടുന്ന ആ ഒരു ബുദ്ധിമുട്ടില്ല, പെട്ടെന്ന് തന്നെ നമുക്ക് മീനിനെ കിട്ടും. ഇത് മറ്റൊരു ഐറ്റമാണ്. കുറച്ച് വലിയ നെറ്റാണ്. വലിയ മീനുകൾക്കൊക്കെ പിടിക്കാൻ കുറച്ചുകൂടി സിമ്പിളാണ്. ഇതും ഇതുപോലെ തന്നെ ഫുഡ് ഇട്ട് കഴിഞ്ഞാൽ വെള്ളത്തിൽ താഴ്ത്തി വെച്ചാൽ മതി. ഇനി നമ്മുടെ കയ്യിലുള്ളത് ബോട്ടിൽ ട്രാപ്പാണ്. ഇത് വളരെ സിമ്പിളാണ്. ബോട്ടിലിൻ്റെ സൈഡിലോ അല്ലെങ്കിൽ മുകളിലോ ഹോൾസ് ഉണ്ടാക്കിയിട്ട് ഫുഡ് അതിലിട്ട് താഴ്ത്തി വെച്ചാൽ മതി. ഇത് ഉണ്ടാക്കുന്നതും ഇതിൻ്റെ ഫുഡ് എങ്ങനെയൊക്കെ റെഡിയാക്കുന്നതെന്നുള്ളത് നമ്മൾ മറ്റൊരു വീഡിയോയിൽ കാണിക്കുന്നുണ്ട്. ഇതിൽ കരിമീനൊക്കെ പിടിക്കാൻ വളരെ സിമ്പിളാണ്. കരിമീനിന് ഫുഡ് പ്രിപ്പയർ ചെയ്യുന്നത് നമ്മൾ മറ്റൊരു വീഡിയോയിൽ അടിപൊളിയായിട്ട് കാണിച്ചു തരുന്നുണ്ട്. കരിമീൻ പിടിക്കുന്നത് നമ്മൾ വന്നത് അവിടെ നിന്നാണ്. അവിടെ നമ്മൾ ഒരു കുപ്പിയും അതുപോലെ തന്നെ ഒരു കുട ഷേപ്പിലുള്ള നമ്മുടെ ഒരു വലയുമാണ് അവിടെ ഉള്ളത്. അത് നമ്മൾ കിട്ടിയ നിങ്ങൾ നേരത്തെ കണ്ടു. ഒരു 2 മണിക്കൂറൊക്കെ നമ്മളിപ്പോൾ അത് താഴ്ത്തിയിട്ടോ. ആ ഭാഗത്ത് പോട്ടെ. നമ്മൾ വലയൊക്കെ ഒന്ന് പൊക്കി നോക്കും, എന്തെങ്കിലും കയറിയിട്ടുണ്ടോ നോക്കാം. നമ്മൾ ഫസ്റ്റ് താഴ്ത്തിയ വലയാണ്. എന്തെങ്കിലും ഉണ്ടോ നോക്കുക. അത് അടിപൊളിയാണ്. മീൻ കയറിയിട്ടുണ്ട്. അതായത് ഒരു 2 മണിക്കൂറായിട്ടുള്ള നമ്മൾ താഴ്ത്തി വെച്ചിട്ട് ഫുഡൊക്കെ കംപ്ലീറ്റ് കഴിച്ചിട്ടുണ്ടല്ലോ. കുറച്ച് ബാക്കിയുണ്ട്. നമ്മൾ നെറ്റിൽ ഫുഡ് കംപ്ലീറ്റ് ഒരു കഴിക്കാതെ വെക്കാൻ നെറ്റ് കൊതുക് നെറ്റിൽ കെട്ടിയിട്ട് മുകളിൽ കെട്ടി വെച്ചതാണ്. അതുകൊണ്ട് ഫുഡൊന്നും ഫുള്ളായിട്ട് കഴിച്ചിട്ടില്ല. സൈസ് കുറച്ച് കുറവാണ്. ചെള്ളിയുണ്ട്, ഉണ്ടച്ചിപ്പരള്. അപ്പോൾ നല്ല ടേസ്റ്റുള്ള മീനാണിത്. പൊരിച്ച് കഴിഞ്ഞാലൊക്കെ നല്ല ടേസ്റ്റാണ്. കട്ട് ചെയ്തെടുക്കാൻ കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും, എന്നാലും പൊരിക്കാൻ നല്ല ടേസ്റ്റുള്ള മീനാണിത്. മഴ തുടങ്ങി കഴിഞ്ഞാൽ കുറച്ചുകൂടി സൈസുള്ള മീൻ കിട്ടും. ഇപ്പം വെള്ളമൊക്കെ വറ്റി അത്യാവശ്യം മീനൊക്കെ നമ്മൾ പിടിച്ച് കഴിഞ്ഞിട്ടുണ്ട്. അതാണ് ചെറുതായി പോയത്. ഇത് വലിയ മീനിനെ പിടിക്കാനുള്ള നെറ്റാണ്. ഇതിൻ്റെ സൈസ് കുറച്ച് കൂടുതലാണ്. ഇതിൻ്റെ ഉള്ളിലുള്ള കമ്പി സ്പ്രിങ് ടൈപ്പാണ്. നമുക്ക് കറക്റ്റായിട്ട് ഫോൾഡ് ചെയ്തെടുക്കാൻ പറ്റും. ഇവിടെ വെള്ളം കുറച്ച് കൂടുതലുണ്ട് കേട്ടോ. അത് ആ കയറ് കറക്റ്റാണ്. നമ്മളെ വലിയ മീനിനെ പിടിക്കാൻ വേണ്ടി വെച്ച വലയാണ്. ഇതൊന്ന് പൊക്കി നോക്കാം. ഇതിൽ ചെറിയ മീൻ കിട്ടാൻ ബുദ്ധിമുട്ടാണ്. കാരണം വലിയ നെറ്റിന് കുറച്ച് വലിയ ഹോൾസ് ഉണ്ട്. അതുകൊണ്ട് ചെറിയ മീൻ ഉണ്ടാവും. അതായത് വലിയ മീനെ കിട്ടിയിട്ടുണ്ട്. നല്ല അടിപൊളി സാധനം കേട്ടോ. നല്ല വലിപ്പമുള്ള ആമാണല്ലോ. മീനും നല്ല സൈസ് ഉണ്ട്. കൈ പോവും. ആരല് ഭയങ്കര മൂർച്ച കേട്ടോ. ആരലിൻ്റെ മുള്ള് ഭയങ്കര മുള്ളാണ്. അടുത്ത വല വെക്കുക. നമ്മൾ വേറെ സ്ഥലത്ത് ഇട്ട വലയാണിത്. ഇതൊന്ന് പൊക്കി നോക്കാം. നേരത്തെക്കാട്ടിലും വലുതുണ്ട്. നന്നായിട്ട് നേരത്തെ കിട്ടിയതിനെക്കാട്ടിലും കൂടുതൽ മീനുണ്ട്. ചെറുതും വലുതും ഒക്കെ ഉണ്ട്. നേരത്തെ ചെറുത് മാത്രമേ കിട്ടിയുള്ളൂ. ഇതിൻ്റെ വലുതുണ്ട് കേട്ടോ. എന്താ ഇരുമീനാണ്. ഇരുമീനുണ്ട്. ഒരു ആമ കയറിയിട്ടുണ്ട്. അതുകൊണ്ടാണ് മീൻ കുറച്ച് കുറവ്. കുറച്ച് മീനൊക്കെ ആമ കഴിച്ചിട്ടുണ്ടാവും. ആമനെ നമുക്ക് വേണ്ട. നമുക്ക് വെള്ളത്തിലേക്ക് ഒഴിവാക്കണ്ട. വേണ്ട അത് വേണ്ട.
നമ്മൾ ചൂണ്ടലിടുന്ന ഒരു പരിപാടിയിൽ നിന്ന് ഇതിലേക്ക് വരാൻ കാരണം ചൂണ്ടലിൽ നമുക്ക് കുറേ സമയം വേസ്റ്റാണ്. നമ്മൾ കുറേ സമയം വെയിറ്റ് ചെയ്യണം, നമുക്ക് കിട്ടിക്കൊള്ളണമെന്നില്ല. ഇങ്ങനത്തെ ഒരു ഇതിൽ നമുക്ക് റിസ്ക് കുറവാണ്. നമ്മൾ ഒന്നൊരു ബോട്ടിലോ അല്ലെങ്കിൽ ആ കുട പോലുള്ള സംഭവങ്ങൾ ഇറക്കി കഴിഞ്ഞാൽ ഉടനെ തന്നെ അല്ലെങ്കിൽ 2-3 മണിക്കൂറിനുള്ളിൽ നമുക്ക് കുറേ മീൻ കിട്ടുന്നുണ്ട്. വലയിട്ട് 2-3 മണിക്കൂർ കഴിഞ്ഞിട്ട് വന്നിട്ട് എടുത്താൽ മതി, വെയിറ്റ് ചെയ്യേണ്ട ആവശ്യമില്ല. മഴ തുടങ്ങി വെള്ളം കലങ്ങിയാൽ ഇതിലും കൂടുതൽ മീൻ കിട്ടും. ഞങ്ങളുടെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. അടിപൊളി. ബോക്സിൽ കുറച്ച് വെള്ളം കൊണ്ട് ചെറിയ മീനൊന്നും ചത്തുപോയിട്ടില്ല, വലുതൊക്കെ ചത്തുപോയിട്ടുണ്ട് കേട്ടോ. ആരെങ്കിലും ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറന്നു പോയിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണേ. പിന്നെ ആമയും കുറേ കിട്ടിയിട്ടുണ്ടല്ലോ. അമ്മന അതിൻ്റെ കൂടുതലുണ്ട്. അമ്മ തിന്നു. അമ്മൻ്റെ അടിഭാഗം ഒന്ന് കാണിച്ചു കൊടുക്കി. അമ്മ ഒഴിവാക്കുക. ഇനി ഒരു അടിപൊളി വീഡിയോയുമായി ഞങ്ങൾ വീണ്ടും വരും. അതുവരെ ബൈ ബൈ.